Good morning. Okay, your question. Take down the question and draw the figure. A circular roller of radius 5 centimeter and of weight 100 newton rests on a smooth horizontal surface and is held in position by an inclined bar AB of length 10 centimeter as shown in the figure. A horizontal force 200 newton is acting at B. Find the tension in the bar AB and vertical reaction at C and draw the figure. After sir the question, let me know. Sir. Okay, so you completed the figure. Okay, I think you have finished. So the question is, a circular roller of radius 5 centimeter. So here the radius of this roller, the given roller is 5 centimeter, and the weight, so the radius r equal to 5 centimeter,
and the weight W is equal to 100 Newton. This roller rests on a smooth horizontal surface. So this surface is smooth horizontal and is held in position by an inclined bar AB of length 10 centimeter. So this bar AB, bar AB is used to keep the roller in equilibrium and the length of which is 10 centimeter. So this particular length AB equal to 10 centimeter. AB is equal to 10 centimeter. Then a horizontal force of 200 Newton is acting at B. Now from this point B, a force of 200 Newton is acting towards the right side like this. Find the tension in the bar and vertical reaction at C. Now we have to find the tension in the bar, tension in this bar, particular bar AB, that is T AB is to be found out, and also vertical reaction at C, vertical reaction at this contact point is C, that means in this direction RC is to be found out. Okay, so considering the free body diagram of this particular roller, what all forces are acting? If the free body diagram is like this, what are the main forces acting? First of all, weight. Is there any weight? Or then we have to check whether there is any reactions. Then at last we have to check whether there is any tension or compression. So regarding the weights, it has got the weight 100 Newton, which is acting vertically downwards. So first one is W, that is 100 Newton acting downwards. Then the forces and reaction. Here it is given 200 Newton. So this particular 200 Newton is acting here. And also the reaction at the point C, that is RC, is acting like this. Now the tension AB, TAB. So here a particular roller, it is pushed towards this end in this direction, ഇതിനെ പുഷ് ചെയ്യുന്നുണ്ട് യൂസിങ് എന്താണ് 200 ന്യൂട്ടൺ. അങ്ങനെ പുഷ് ചെയ്യുമ്പോൾ ദിസ് ബോഡി ഇസ് നോട്ട് ഓൾ മൂവിങ് അല്ലേ, ഇത് മൂവ് ചെയ്യുന്നില്ല, ഇക്വിലിബ്രിയത്തിൽ നിൽക്കുകയാണ്. കാരണം എന്താണ്? ബിക്കോസ് ഇറ്റ് ഈസ് അറസ്റ്റഡ് ബൈ യൂസിങ് ദിസ് പർട്ടിക്കുലർ ബാർ എ ബി ഉപയോഗിച്ച് നമ്മൾ എന്താണ് അതിനെ അറസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോഴാണ് ദെൻ ഡ്യൂ ടു ദാറ്റ് ഇക്വിലിബ്രിയം എന്താണ്, അല്ലെങ്കിൽ ആ ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി എന്താണ് ഈ എ ബിക്കകത്തൊരു ടെൻസൈൽ ഫോഴ്സ് ഡെവലപ്പ് ചെയ്യും അല്ലേ, ടെൻഷൻ ഉണ്ടാവും. അതാണ് ടി എ ബി. ആൻഡ് ദ ടെൻഷൻ വിൽ ബി ആക്ടിങ് എന്താണ് എവേ ഫ്രം ദ പോയിന്റ് നമ്മൾ പറഞ്ഞ അല്ലേ, പോയിന്റിന് എവേ ആയിട്ടായിരിക്കും ആക്ട് ചെയ്യുക ഇങ്ങനെ ടി എ ബി. ഓക്കെ, ഇനി അതിൻ്റെ ആംഗിൾ ഓഫ് ഇൻക്ലിനേഷൻ, ഇത് തീറ്റ ആണെങ്കിൽ എന്തായിരിക്കും, ഈ കാണുന്നതും തീറ്റ ആയിരിക്കും അല്ലേ, ഓൾട്ടർനേറ്റ് ആംഗിൾസ് ആണ്. അപ്പം ഇതാണ് തീറ്റ, പക്ഷേ നമുക്ക് ആ ആംഗിൾ അറിയില്ല അല്ലേ. തീറ്റ ആംഗിൾ അറിയണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്, ഈ ഒരു ട്രയാംഗിൾ നമ്മൾ കൺസിഡർ ചെയ്യാണ്, എ ബി സി ട്രയാംഗിൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ എന്താണ് ഈ ഒരു സൈഡ് എന്ന് പറഞ്ഞാൽ എന്താണ് ബി സി എന്ന് പറഞ്ഞാൽ എന്താണ്, ഇറ്റ് ഇസ് ദ റേഡിയസ് അല്ലേ, റേഡിയസ് തന്നെയാണ്, റേഡിയസ് വിച്ച് ഇസ് 5 സെൻറ്റിമീറ്റർ. സോ ഹിയർ ഇറ്റ് ഇസ് 5 and the hypotenuse is 10 and this is theta. If 5 nu parana endana opposite side, 10 nu parana hypotenuse aanu, opposite side um hypotenuse um thammil relate cheyyunnathu endana
that is sin theta, right? So sin theta equal to, sin theta equal to 5 by 10 or 1 by 2, which implies theta equal to sin inverse of 1 by 2, that is 30 degree. So we get the value for theta as 30 degree. So free body diagram നമുക്ക് കിട്ടി അല്ലേ. ഫ്രീ ബോഡി ഡയറി അങ്ങനെ വരുന്നപ്പം ഒന്ന് വൃത്തിക്ക് വരയ്ക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ വെയ്റ്റ് ഇസ് ആക്ടിങ് വെർട്ടിക്കലി ഡൗൺവേർഡ്സ്, ദാറ്റ് ഇസ് ഇറ്റ് ഇസ് 100 ന്യൂട്ടൺ, 100 ന്യൂട്ടൺ. ദെൻ ദ ഹൊറിസോണ്ടൽ ഫോഴ്സ് വിച്ച് ഇസ് 200 ന്യൂട്ടൺ. Then the reaction at the point C, that is RC, RC next tension, right? Tension which is at an angle 30 degree to the x axis, 30 degree. So these are the forces. This is the free body diagram, free body diagram. So next step is sigma fx equal to 0 implies you will get an equation, equation number 1. Then sigma fy equal to 0 implies you will get another relation, that is equation number 2. Then on solving, so try to do the problem on solving 1 and 2 using scientific calculator. We get the unknown number, unknown values, that is here it is TAB. TAB equal to and RC equal to that much newton. Let's try to do the problem. So you have completed the free body diagram. Then the first step is you have to find the x components and group it in sigma fx, then equal to 0, that is sigma fx equal to 0 implies you will get an equation. Then sigma fy equal to 0, another equation. On solving both you will get the values. So just try to do that. Agna P. Agna. കേക്കുന്നുണ്ടോ? ഹലോ. Okay, Agina, what is the value for sigma fx, or how to find sigma fx? 200. Minus. Agina, it is not audible. So leave it. Isha Sudhir. Yes, sir.
ഇഷാ സുധീർ. യെസ് സർ. ഓ, ഇത് എൻ്റെ മൈക്ക് മ്യൂട്ടായിരുന്നു, അതായിരുന്നായിരിക്കും ബെസ്റ്റ്. ഐഷ സുധീർ, യെസ് സർ. ആ ഓക്കെ, ഇത് ഉണ്ടല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ, എൻ്റെ സ്പീക്കർ മ്യൂട്ടായിരുന്നു. ഓക്കെ, ഓക്കെ. ഇതിൽ നമുക്ക് സിഗ്മ എഫക്ട്സ് കിട്ടിയായിരുന്നോ? ഓക്കെ, സിഗ്മ എഫക്ട്സ്. ഒരു മിനിറ്റ്, ഞാൻ ഇത് ത്രിബോഡി ഡയറിൻ്റെ ഒന്ന് റഫാട്ടെന്ന് എഴുതിയത്. ഓക്കെ, വെയിറ്റ് വെയിറ്റ് എത്രയായിരുന്നു നമുക്ക് വന്നിരുന്നത്? 100. 100 അല്ലേ, 100 ന്യൂട്ടൺ. ദെൻ ദ ഹൊറിസോണ്ടൽ ഫോഴ്സ് ഇസ് 200 ന്യൂട്ടൺ. റിയാക്ഷൻ at the point C, tension TAB is at an angle 30 degree. Okay, so sigma fx equal to 0 implies endayirikkum varya namak starting from 100 minus 100 inde endayirunnu x component 0 0 alle 0 then idindeyo പ്ലസ് 200. ഓക്കെ, പ്ലസ് 200, ദെൻ പ്ലസ് 0, പ്ലസ് 0, മൈനസ് ടി എ ബി കോസ് 30. ആ മൈനസ് ടി എ ബി കോസ് 30 ഈക്വൽ ടു 0, ഇക്വേഷൻ നമ്പർ 1. ഓക്കെ, ദെൻ സിഗ്മ എഫ് വൈ ഈക്വൽ ടു 0 ഇംപ്ലൈസ് എന്തായിരിക്കും വരിക? 100. 100 ഇത് അല്ലേ, 100-ന്റെ പ്ലസ് ആയിരുന്നോ മൈനസ് ആയിരുന്നോ? മൈനസ് 100. ആ മൈനസ് 100, പ്ലസ് 0, പ്ലസ് 0, പ്ലസ് ആർ സി, പ്ലസ് ആർ സി, മൈനസ് ടി എ ബി സൈൻ 30. ആ മൈനസ് ടി എ ബി സൈൻ 30 ഈക്വൽ ടു 0, ഇക്വേഷൻ നമ്പർ 2. ഓക്കെ ഓക്കെ, ദെൻ ഓൺ സോൾവിങ് 1 and 2 വി ഗെറ്റ് എന്തായിരുന്നു? അപ്പം ഇതിനെ നമുക്ക് ഒരു കാൽക്കുലേറ്ററിൽ ചെയ്യണമെങ്കിൽ, ഒരു മിനിറ്റ്, ഇങ്ങനെ എടുക്കുന്നതിന് മുമ്പേ കാൽക്കുലേറ്ററിലേക്ക് നമുക്ക് സോൾവ് ചെയ്യണമെങ്കിൽ നമുക്ക് ആ ഒരു ഓർഡറിൽ എഴുതണം അല്ലേ. അപ്പോൾ ആ ഓർഡറിൽ എഴുതാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യുക, നമുക്കുള്ളത് അല്ലേ ടി എ ബി, അതേപോലെ എന്താണ് ആർ സി, രണ്ടെണ്ണം ഉണ്ട്. അപ്പം അതിനെ ആ ഓർഡറിലാക്കാം. ഇപ്പോൾ ഇവിടെ ഈ ഒരു കേസിൽ നമുക്ക് കാൽക്കുലേറ്റർ, ആ കാൽക്കുലേറ്റർ വേണം ഉപയോഗിക്കാം, കാൽക്കുലേറ്റർ ഉപയോഗിക്കുന്നത് തന്നെ നല്ലത്. ഇവിടെ ടി എ ബി മൈനസ് ടി എ ബി കോസ് 30 ഈക്വൽ ടു മൈനസ് 200, അല്ലെങ്കിൽ എന്താണ് ടി എ ബി കോസ് 30 ഈക്വൽ ടു 200. ഇനി അതേപോലെ സെക്കൻഡ് ഇക്വേഷൻ, ഫ്രം സെക്കൻഡ് ഇക്വേഷൻ വി ക്യാൻ റൈറ്റ് ടി എ ബി മൈനസ് ടി എ ബി സൈൻ 30 പ്ലസ് ആർ സി ഈക്വൽ ടു 100, ഇങ്ങനെ എഴുതാം. ഇനി സോൾവ് ചെയ്യാം നമുക്ക് കാൽക്കുലേറ്റർ ഉപയോഗിച്ച്. അപ്പോൾ ഇവിടെ ഓർക്കേണ്ടത് ഈ ഒരു ഇക്വേഷൻ, ഈ ഇക്വേഷനെ നമുക്ക് വേണമെങ്കിൽ ടി എ ബി കോസ് 30 പ്ലസ് 0 RC ഈക്വൽ ടു 200 എന്ന് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കാൽക്കുലേറ്ററിലേക്ക് വാല്യൂസ് എൻറ്റർ ചെയ്യാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ വാല്യൂസ് എൻറ്റർ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് എക്സ് വൈ സി എന്ന് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോൾ ഫസ്റ്റ് റിലേഷനിൽ നമുക്ക് എക്സ് എന്ന് കൊടുക്കുന്നത് എന്താണ്, ടി എ ബിക്കാണ് നമ്മൾ എക്സ് എന്ന് കൊടുത്തത് അല്ലേ. ടി എ ബിക്ക് നമ്മൾ എക്സ് ആയിട്ട് കൺസിഡർ ചെയ്തു. അതേപോലെ
ആർ സിയെ നമ്മൾ വൈ ആയിട്ട് കൺസിഡർ ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ഇക്വേഷനിൽ എക്സിന്റെ കോഫിഷ്യന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? കോസ് 30 അല്ലേ. ഇവിടെ കോസ് 30, ഇവിടെ 0, ഇവിടെ 200. ദെൻ സെക്കൻഡ് ഇക്വേഷനിൽ വരുമ്പോൾ എന്താണ്? മൈനസ് സൈൻ 30, സൈൻ 30, ആർ സിയുടെ 1, ഇങ്ങനെ കൊടുക്കുക. നമുക്ക് ഈക്വൽ ടു എടുത്ത് കൊടുക്കുമ്പോൾ അവസാനം നമുക്ക് ഫൈനൽ ആൻസേഴ്സ് കിട്ടും. ടി എ ബി ഈക്വൽ ടു, അതുപോലെ ആർ സി ഈക്വൽ ടു എത്ര കിട്ടുന്നതെന്ന് നോക്കിയേ. ടി എ ബി ആൻഡ് ആർ സി വാല്യൂ കിട്ടിയോ? ആ ടി എ ബി 30.3. ഓക്കെ, റൈറ്റ് ആൻസർ ടി എ ബി ഈക്വൽ ടു 230.9401 ന്യൂട്ടൺ. അതേപോലെ 215 ആർ സി ഈക്വൽ ടു 215.47 ന്യൂട്ടൺ. ഈ വാല്യൂസ് കിട്ടിയോ നോക്കുക. ഓക്കെ, ഇനി അതേപോലെ നെക്സ്റ്റ് രണ്ട് സിമ്പിൾ പ്രോബ്ലംസ് തരാം. അത് നിങ്ങൾ ഇതുപോലുള്ളത് നിങ്ങൾ അസൈൻമെൻ്റ് ആയിട്ട്, അസൈൻമെൻ്റ് അല്ല ഹോംവർക്കായിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, നിങ്ങൾ ട്രൈ ചെയ്യുക. കിട്ടിയില്ലെങ്കിൽ നമുക്കത് ഞാൻ അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇന്ന് ഫുള്ള് അതിന് ചെയ്ത് നോക്കുക, തന്നെ ചെയ്ത് നോക്കുക ആൻസർ കിട്ടുന്നുണ്ടോ എന്ന്. ഓക്കെ, അപ്പോൾ ഈ ആൻസർ ഒന്ന് എഴുതി കിട്ടോ. 230.9401 ന്യൂട്ടൺ, അതേപോലെ ആർ സി ഈക്വൽ ടു 215.47 ന്യൂട്ടൺ. നെക്സ്റ്റ്, സോ ടേക്ക് ഡൗൺ ദീസ് ക്വസ്റ്റ്യൻ. Two identical rollers, each of weight W equal to 1000 Newton, are supported by an inclined plane and a vertical wall as shown in the figure. Find the reaction at the point of supports A, B and C. Assume all the surfaces to be smooth. Identical rollers ആണ്. Identical rollers എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? വെയിറ്റ് സെയിം ആണ്, അതേപോലെ അതിൻ്റെ റേഡിയസ് ഒക്കെ സെയിം ആയിരിക്കും. ഓക്കെ, സോ സച്ച് എ കൈൻഡ് ഓഫ് റോളേഴ്സ് ആർ കെപ്റ്റ് ലൈക്ക് ഷോൺ ഇൻ ദ ഫിഗർ. നൗ വി ആർ ആസ്ക്ഡ് ടു ഫൈൻഡ് ദ സപ്പോർട്ട് റിയാക്ഷൻസ് അറ്റ് ദീസ് ത്രീ പോയിന്റ്സ്, ദാറ്റ് ഇസ് പോയിന്റ് സി, പോയിന്റ് ബി ആൻഡ് പോയിന്റ് എ. ആൻഡ് ദ ആംഗിൾ ഓഫ് ഇൻക്ലിനേഷൻ ഇസ് 30 degrees.
finish writing the question. ഫിഗറൊക്കെ കഴിഞ്ഞില്ലേ? ഓക്കെ, വൺ മോർ ക്വസ്റ്റ്യൻ. Two spheres, each of weight 1000 Newton and of radius 25 centimeter, rest in a horizontal channel of width 90 centimeter, as shown in the figure. Find the reactions on the point of contact A, B and C. ഇത് പോലുള്ളൊരു ഹൊറിസോണ്ടൽ ചാനൽ ഉണ്ട്. ഇവിടെ രണ്ട് സ്ഫിയേഴ്സ് വെച്ചിട്ടുണ്ട്. രണ്ടിൻ്റെയും വെയ്റ്റ് എന്താണ്? 1000 ന്യൂട്ടൺ ആണ്. 1000 ന്യൂട്ടൺ ആണ് എൻ്റെ രണ്ടിൻ്റെയും വെയ്റ്റ്. സെയിം വെയ്റ്റ് ആണ്. ഇതിൻ്റെ വിഡ്ത്ത് പറയുന്നുണ്ട് 90 സെൻറ്റിമീറ്റർ. വിഡ്ത്ത് 90 സെൻറ്റിമീറ്റർ ആണ്. ഫൈൻഡ് ദ റിയാക്ഷൻസ് ഓൺ ദ പോയിൻ്റ് ഓഫ് കോണ്ടാക്ട് എ ബി ആൻഡ് സി. എ ബി സി ഈ മൂന്ന് പോയിന്റിലെ റിയാക്ഷൻസ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഈ രണ്ട് പ്രോബ്ലത്തിലും നമുക്ക് കുറച്ച് ജോമെട്രിക്കൽ കൺസ്ട്രക്ഷൻസ് ചെയ്യേണ്ടതായിട്ടുണ്ടാവും. എന്നാലേ നമുക്ക് ആ കറക്റ്റ് ആംഗിളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതാദ്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. നിങ്ങൾ ട്രൈ ചെയ്ത് നിങ്ങൾ കുറേ ചിന്തിക്കണം ഇതിനകത്ത്. അപ്പോൾ എങ്ങനെയൊക്കെ വരാം ഇക്വേഷൻസ്, അല്ലെ എവിടെയൊക്കെയാണ് റിയാക്ഷൻസ് വരിക. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ രണ്ട് പ്രോബ്ലം എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക തന്നെ. ഓക്കെ, ഫിനിഷ് ചെയ്തോ? എൻ്റെ അറ്റൻഡൻസ് ഒന്ന് പറയണേ, ഞാൻ വിളിക്കാം അറ്റൻഡൻസ്. എ കെ ഗോകുൽ പ്രസന്റ്. അഭിനന്ദ് സി. അഭിനന്ദ് അഭിനന്ദ് സി
അഭിനന്ദ് സി ആബ്സെന്റ് ആ. ഓക്കെ, അഭിനവ് ശ്രീനിവാസ്. അഭിനവ് ശ്രീനിവാസ് അഭിനന്ദ് സി പ്രസന്റ് ഉണ്ട് അല്ലേ. അഭിനവ് ശ്രീനിവാസ്, ഇൻ കേസ് ഓഡിയോ വർക്കിംഗ് അല്ല എങ്കിൽ നിങ്ങൾ ആ ചാറ്റ് ബോക്സിൽ ഇടുക. ഇപ്പം എല്ലാവരും കൂടി ഇടരുത് അവസാനം. ഒരു മിനിറ്റ്.